ഇതാണ് കാപ്സിക്കം കായ്ച്ച് കിടക്കുന്നത്. ഇത് കായ്ക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനി നന്നായിട്ട് ഇത് കുറച്ചുകൂടെ വലിപ്പമാവും. ഇനി വലുതായി കഴിയുമ്പോൾ കൂടുതലായിട്ട് ശിഖരങ്ങൾ നന്നായിട്ട് കായ്ക്കുകയും ചെയ്യും. ഇതിന്റെ വിലയൊക്കെ എങ്ങനെയാണ്? ഇതൊരു കിലോയ്ക്ക് 80 രൂപയാണ് ഇപ്പോൾ ഇവിടെ മാർക്കറ്റ്. 50 രൂപയിൽ ഒരിക്കലും കുറയാറില്ല. ഒരെണ്ണം എത്ര ഗ്രാം വരെ ഉണ്ടാവും? ഒരെണ്ണം ഒരു 250 ഗ്രാം ഉണ്ടാവും. മാങ്കുളത്തെ ജൈവ കർഷകനായ സെബാസ്റ്റ്യൻ പനച്ചിനാനിക്കലിന്റെ വ്യത്യസ്തമായൊരു കൃഷിയാണ് കാണുന്നത്. ഇതെന്ത് കൃഷിയാണ് സെബാസ്റ്റ്യൻ ചേട്ടാ? ഇത് കാപ്സിക്കം കൃഷി ചെയ്തിരിക്കുന്നതാണ്. സാമ്പിൾ എന്നുള്ള നിലയിൽ കുറച്ചേ ഉള്ളൂ, എങ്കിലും അതിനകത്ത് ന്യായമായ ആദായം കിട്ടുന്നുണ്ട്. നമ്മളിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരി. എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? സാധാരണ ചീനി വെക്കുന്ന മാതിരി നട്ടാൽ മതിയാവും. പിന്നെ മുരടിപ്പ് രോഗം ഉണ്ടാവാതെ നമ്മൾ അത്യാവശ്യം മരുന്നുകളൊക്കെ ഉപയോഗിക്കണം. കഞ്ഞിവെള്ളത്തിൽ കായം കലക്കിയിട്ട് തലേ ദിവസം കലക്കി വെച്ച് പിറ്റേ ദിവസം സ്പ്രേ ചെയ്ത് കൊടുത്താൽ സാധാരണ രീതിയിലുള്ള കേടുകളൊന്നും ഉണ്ടാവാറില്ല. ഇതിന്റെ മാർക്കറ്റ് വില എങ്ങനെ? ഇത് 50 രൂപയിൽ ഒരിക്കലും കുറയാറില്ല. ഇപ്പം 80 രൂപ വിലയുണ്ട്. 80 രൂപ വിലയുണ്ട്. ഇത് ആദ്യമായിട്ടാണോ അങ്ങ് കൃഷി ചെയ്യുന്നത്? നേരത്തെ ഉണ്ടായിരുന്നു, പോളിഹൗസിനകത്ത് ഉണ്ടായിരുന്നു ഒരു പ്രാവശ്യം. ഈ പോളിഹൗസിൽ വേറെ എന്തെല്ലാമാണുള്ളത്? വേറെ ഇവിടെ ഇപ്പോൾ ബീൻസ് കൃഷി ചെയ്തിട്ടുണ്ട്, പച്ചമുളക് കൃഷിയുണ്ട്. പച്ചമുളകാണോ ക്യാപ്സിക്കം ആണോ ലാഭകരം? ലാഭകരം പച്ചമുളകാണ്. പക്ഷെ പുതുമയുള്ളൊരു കൃഷി എന്നുള്ള നിലയ്ക്ക് ക്യാപ്സിക്കം നഷ്ടമല്ലല്ലോ. എന്തായാലും നഷ്ടമില്ല. ഇത് ഈ ഓട് വെച്ചിരിക്കുന്നത് എന്തിനാണ് ചേട്ടാ? ഈ സ്ഥലം ഈ കുളത്തിലെ പാറക്കല്ല് എല്ലാം അവിടെ കൊണ്ടുവന്നിട്ടിരുന്ന മണ്ണൊട്ടും ഇല്ലാത്തൊരു സ്ഥലമായിരുന്നു. അപ്പോൾ ഒരു ലോഡ് മണ്ണ് കൊണ്ടുവന്ന് അടിച്ചേച്ച് അതിങ്ങനെ ഏരിയ ആയിട്ട് വെച്ച് ആ മണ്ണും പോകാതിരിക്കാൻ വേണ്ടി ഓടും കൂടെ വെച്ചിരിക്കുന്നു. ശരി. ഒരു പാഴ്നിലത്തിലാണ് ചുമ്മാ വെറുതെ കല്ലുംകൂട്ടമായിട്ട് കിടന്ന സ്ഥലമാണ്. പച്ചക്കറികളെല്ലാം നന്നായിട്ട് ഇവിടെ വിളഞ്ഞു കിടക്കുന്ന ഒരു കാഴ്ചയാണ്. ഇത് മഴമറ കൃഷിയാണിത്. കാരണം ഇതിനകത്ത് ചുറ്റുപാടും ഇങ്ങനെ തുറസായിട്ട് കിടക്കുന്നു. ഗ്രീൻ നെറ്റ് കെട്ടിയിട്ടുണ്ടെന്നേ ഉള്ളൂ അല്ലേ? അത്രേ ഉള്ളൂ. ഇതിനകത്തൊക്കെ ഈച്ചയും അതുപോലെയുള്ള പ്രാണികളൊക്കെ കയറും. മറ്റേ പോളിഹൗസിലൊന്നും കയറത്തില്ല. അതിലും എല്ലാം റെഡിയാക്കി. മഴമറയിലെ പച്ചമുളക് കൃഷിയാണ്. മഴമറയ്ക്കകത്ത് സാമാന്യം നന്നായി ഉണ്ടാവും. ഏത് കാലാവസ്ഥയിലും പച്ചമുളക് കൃഷി ചെയ്യാൻ കഴിയും. മറ്റേ പുറത്താണെങ്കിലും മഴക്കാലത്ത് പച്ചമുളക് കാര്യമായി ഉണ്ടാവില്ല, ഇലയൊക്കെ ചീഞ്ഞ് കായില്ലാതെ വരും. പക്ഷേ മഴമറയിൽ ഒരു കാരണവശാലും അങ്ങനെ ഒരു കുഴപ്പമുണ്ടാകുന്നില്ല. 12 മാസവും ഇവിടെ വിളവെടുക്കാവുന്ന ഒരു സ്ഥിതിയാണ് ഉള്ളത്. എത്രത്തോളം നാളെ നമുക്ക് ഇതിൽ ആദായം കിട്ടും? പച്ചമുളക് നമുക്ക് ഒരു വർഷത്തോളം ആദായം കിട്ടും. ഇതിന് ഈ പറഞ്ഞ മാതിരിയാണ് 50 രൂപ ഏറ്റവും മിനിമം വില കിട്ടും. ചില സമയത്തൊക്കെ 100 രൂപയുടെ മുകളിൽ പച്ചമുളകിന് വില വരുന്നുണ്ട്. അത് സീസൺ അനുസരിച്ചാണ് ഇതിൻ്റെ വിലയെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ഇവിടെ കാർഡ്സ് ഇത് 50 രൂപയെ കുറയാതെ ഏത് സമയത്ത് സംഭരിക്കും. കൂടുതൽ മാർക്കറ്റ് വിലയുണ്ട്, കൂടുതൽ വിലയ്ക്ക് എടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു പരിപാലനത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്? വളപ്രയോഗം എന്താ ചെയ്യുന്നത്? വളപ്രയോഗം ഈ ചാണകം മാത്രം നമ്മൾ പുളിപ്പിച്ച് ഒഴിച്ചു കൊടുത്താൽ മതിയാകും. നടുമ്പ് വെച്ച് ചാണകപ്പൊടി ഇട്ട് നട്ടു. അതിനുശേഷം പിന്നീട് മേൽവളമായിട്ട് നമ്മൾ ചാണകവെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇത് എത്ര ചുവട് പച്ചമുളക് ഉണ്ടാവും? ഇതൊരു 40-50 ചുവടിൻ്റെ അടുത്തുണ്ടാവും. വിളവെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്നു. ഒരു തവണ വിളവെടുത്ത പിന്നെ അടുത്ത വിളവെടുപ്പിന് എത്ര ഇടവേള? 2 ആഴ്ചയോളം വേണ്ടി വരും. 2 ആഴ്ചയോളം. എന്തായാലും ലാഭകരമാണ് ക്യാപ്സിക്കവും പച്ചമുളകും എന്നാണ് സെബാസ്റ്റ്യൻ ചേട്ടൻ തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. സെബാസ്റ്റ്യൻ ചേട്ടൻ ഈ കൃഷിയെടുത്ത് കൂവ കൃഷി കാണുന്നുണ്ടല്ലോ, ഇത് നമുക്ക് ലാഭകരമാണോ? കൂവ കൃഷിക്ക് നമുക്ക് ഒരു പണിയില്ലല്ലോ. തന്നെത്താനെ ഇതിന്റെ നമ്മൾ പറിച്ചെടുത്താൽ വീണ്ടും അതിന്റെ വിത്ത് വീണ് സാധനം ഉണ്ടായിക്കോളും. 1-2 വർഷമാകുമ്പോൾ നമുക്ക് വീണ്ടും പറിച്ചു കൊടുക്കാം, പിന്നെ ഉണ്ടായിക്കോളും. വേറെ ഒരു പരിപാലനം പറയാൻ അതിന് ആവശ്യമില്ല. ഇത് പറിച്ച് മാർക്കറ്റ് ചെയ്യുന്നത് ഉണക്കിയാണോ കൊടുക്കുന്നത്? ഉണക്കി കൊടുക്കാം, പച്ചയ്ക്ക് എടുക്കുന്ന സമയമുണ്ട്. എന്ത് വില കിട്ടും? നമുക്ക് ഉണക്കി കൊടുക്കുവാണെങ്കിൽ 100 രൂപയുടെ അടുത്ത് 60 മുതൽ 100 വരെയുള്ള വിലകളിൽ മിക്കവാറും ഓരോ വർഷവും അങ്ങനെയാണ് പോകുന്നത്. പച്ചയ്ക്കാണെങ്കിൽ ഒരു 8 രൂപ മുതൽ 10-12 രൂപ വരെയൊക്കെ വാങ്ങുന്നുണ്ട്. ഒരു ചുവട് ചുമ്മാ വളഞ്ഞോളും, പ്രത്യേകിച്ച് വളങ്ങളൊന്നും കൊടുക്കണ്ട? ഒന്നുമില്ല. കാരണം അത് ഇഷ്ടം പോലെ ഇങ്ങനെ ഉണ്ടാവില്ലേ, അവിടെയാണ് വിലയൊക്കെയുണ്ട്. അതെ. ഇതിപ്പോ പറിക്കാറായെന്ന് തോന്നുന്നു. പറിക്കാൻ അടുത്ത മാസം പറിക്കാം. ഇല വീണ് തുടങ്ങും. ഇതിനെന്താ ഔഷധ ഗുണമുള്ളത് ഈ കോവയ്ക്ക്? നമുക്ക് പ്രധാനമായിട്ടും അറിയാവുന്നത് ഡിസെൻട്രി ഉള്ള ആളുകൾക്ക് പൂപ്പൊടി കൊണ്ടൊരു അടയോ അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി ഭക്ഷണ സാധനം എന്നുള്ള നിലയിൽ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് പിടിച്ചു കെട്ടി വല്ല മാറുന്നുണ്ട്. സെബാസ്റ്റ്യൻ പനച്ചിനാനിക്കൽ ചേട്ടൻ്റെ മഴമറയിലെ ക്യാപ്സിക്കം കൃഷിയും പച്ചമുളക് കൃഷിയുമാണെന്ന് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്. ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണമെന്നും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അറിയിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. സ്നേഹപൂർവ്വം, ആന്റണി, മുനിയറ.